വളരെ ഇഷ്ടമുള്ള പാട്ടുകളാണോ ഇത് രണ്ടും? അതെ, ഇതാണ്. കുറച്ച് കുറച്ചെങ്കിലും ലിറിക്സ് നോക്കാതെ ഇങ്ങനെ പാടാൻ പറ്റിയത് ചില പാട്ടുകൾ. നവീൻ സംസാരിക്കുമ്പോൾ തമിഴ് ചൊവ്വയുണ്ട്, എന്താ കാരണം? ചെന്നൈയാണ് കാരണം. ചെന്നൈയാണ് കാരണം? കൊച്ചിലെ അവിടെ തന്നെ ജനിച്ചത്, അവിടെയാണ്. ഫ്രണ്ട്സും മൊത്തം എല്ലാം തമിഴ് ആൾക്കാരും, പഠിച്ചതും അവിടെ. അതെ, അതുകൊണ്ട് മലയാളത്തിൽ ഒത്തിരി വരുന്നുണ്ട് എന്ന് പറയുന്നത്. പക്ഷെ മുംബൈക്കാളും കുഴപ്പമില്ലെന്ന് പറഞ്ഞു, അതും ഒരു ഹാപ്പിയാണ്. അച്ഛൻ കമ്പോസ് ചെയ്യുമ്പോഴൊക്കെ കൂടെ ഇരിക്കാറുണ്ടായിരുന്നോ നവീൻ? ഞാൻ ചിലപ്പോൾ ഇരിക്കും. എന്തു വെച്ചാല എനിക്കിങ്ങനെ സിംഗർ ആണെന്നൊരു മോഹം വന്നതേ കോളേജ് സെക്കൻഡ് ഇയറിലാണ്. സെക്കൻഡ് ഇയറിൽ കൾച്ചറൽസ് ഒക്കെ നടക്കുമ്പോൾ പെട്ടെന്ന് തോന്നി, ശരി ഇങ്ങനെയൊക്കെ പാടാൻ പറഞ്ഞിട്ട്. അച്ഛൻ എത്രയോ വിളിച്ചിട്ടുണ്ട്, ഒത്തിരി പാട്ടുകൾ ഞാൻ അച്ഛൻ കമ്പോസ് ചെയ്തിട്ട് ഇവിടെ ഇരിക്കും, ഇത് പാട്. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് അപ്പോഴേണ്ട ഇതൊക്കെ. അഗൈൻ പ്രൊണൗൺസിയേഷനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് അവിടെ. അപ്പം അതുകൊണ്ട് ആദ്യം മലയാളം പഠിക്കുക, നന്നായിട്ട് പഠിക്കുക, പിന്നെ പാട്ട് തരാം, ഇങ്ങനെയാണ് ഒരു ഡീൽ. അപ്പം അതുകൊണ്ട് ഞാനും അത്ര ശ്രമിച്ചില്ല, അത് എൻ്റെ തെറ്റായിരുന്നു. ഇപ്പം ഭയങ്കരമായിട്ട് ഫീൽ ആകുന്നുണ്ട്. ഇപ്പോൾ ഉത്തരി തെലുഗും കന്നഡമൊക്കെ പാടുന്നുണ്ട്, എല്ലാം ഇംഗ്ലീഷിൽ എഴുതിയിട്ട്. പക്ഷെ എന്തായാലും നമുക്ക് മലയാളം പറയുമ്പോൾ നല്ല അച്ഛന് അത്ര ഒരു ഇതുണ്ടായിരുന്നു. മലയാളം പറഞ്ഞാൽ ഭയങ്കരമായിരുന്നു. തമിഴ് പറഞ്ഞാൽ അങ്ങനെ സംസാരിക്കും അച്ഛൻ, അതൊരു ഭയങ്കര ഒരു ഗ്രേറ്റ്നെസ് ആണ്. മലയാളം പറഞ്ഞാൽ ഭയങ്കര ഒരു പറ്റുണ്ടായിരുന്നു അച്ഛൻ. ആക്ച്വലി ഇയർ ലോഡ് ഓഫ് ലവ് ആണ് മലയാളം. അത് എനിക്ക് ആക്ച്വലി അത്ര ഫാസ്റ്റ് ആവാൻ പറ്റിയില്ല. വീട്ടിൽ മലയാളം തന്നെയല്ലേ സംസാരിക്കുന്നത്? അല്ല, അതാ പ്രശ്നം. അതിങ്ങനെ തമിഴ് സംസാരിച്ച് തമിഴും മലയാളവും എല്ലാം മിക്സായി ഒരു വഴിയാവും. അത് എന്ത് ഭാഷ നമുക്കേ അറിഞ്ഞില്ല, അങ്ങനെ ആയിരിക്കും. അതുകൊണ്ട് അത്ര ഒരു ഇത് കിട്ടിയിട്ടില്ല. അച്ഛൻ്റെ പാട്ടുകളായിരിക്കും അല്ലേ മലയാളവുമായിട്ടുള്ളൊരു ബന്ധം? തീർച്ചയായിട്ടും. ഇനി അടുത്തത് ഏതാ പാടുന്നത്? അടുത്തത് രാജീവം വിടരും. രാജീവം വിടരും നിൻമിഴികൾ, കാശ്മീരം മുതിരും നിൻ ചൊടികൾ. രാജീവം വിടരും നിൻമിഴികൾ, കാശ്മീരം മുതിരും നിൻ ചൊടികൾ. എന്നിൽ പൂക്കും ഹൃദയമായി നീ കേൾക്കാനായി പ്രണയപദം ഞാൻ പാടുന്നു. ഹൃദയമായി നീ കേൾക്കാനായി പ്രണയപദം ഞാൻ പാടുന്നു. ഒരു സ്വരമായി ഒരു ലയമായി അരികിൽ വരാൻ അനുമതി നീ അരുളു. രാജീവം വിടരും നിൻമിഴികൾ, കാശ്മീരം മുതിരും നിൻചൊടികൾ. എന്നിൽ പണിനീർ സൂനം കവിളിൽ പേരും ഷാരോണിൻ, കവികൾ വാഴ്ത്തി കുളിരിൽ മൂടും ഷാരോണിൻ. പണിനീർ സൂനം കവിളിൽ പേരും ഷാരോണിൻ, കവികൾ വാഴ്ത്തി കുളിരിൽ മൂടും ഷാരോണിൻ. അഴകല്ലേ നീ എന്നുയിരല്ലേ നീ, അഴകല്ലേ പ്രണയപ്പെട്ട